ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമുക്ക് ഹരേ കൃഷ്ണ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്കപ്പോ ക്ലാസ്സിലേക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം ശാവദൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദം സഹന ലളിത ശ്രീ വിശാഖാനിപ്താം ച നമോ വിഷ്ണുപദായ കൃഷ്ണപ്രസ്ഥായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ദിനാമിനെ നമസ്തേ സാരഥദേവ ഗൗരവാണി പ്രജാനി നിർവിശേഷൂന്യവാദ്യവാസ്യാദ്യദേശധാരിണേ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ജന ഗൗരാംഗേ രാധേ വൃന്ദാവനേ ശ്രീഷഭാനുസുതേ ദേവി പ്രണാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ഇതില് നമ്മള് എത്രാമത്തെ ശ്ലോകത്തിലാ നിർത്തിയെന്ന് ഓർമ്മയുണ്ടോ ആരെങ്കിലും? 21 മാതാജിക്ക് ഓർമ്മയുണ്ടോ? കൃഷ്ണ 24 പ്രഭു. 24. ഓക്കെ. ഇവിടുത്തുള്ള 23 വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു സെക്കൻഡ്. തൊട്ട് 23 നേരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 23, 24 തൊട്ട് തുടങ്ങണം അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. അപ്പൊ 24ാമത്തെ ശ്ലോകം പറയണത് ഏവമുക്തോ ഋഷികേശ ഗുഡകേശേന ഭാരദാസേനയോരുഭയോർമധ്യേ സ്ഥാപിതോ രഥോത്തമം. അപ്പൊ 24ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത് ഗുഡകേശ, അർജുന, നിദ്രയും അജ്ഞാനത്തെയും ജയിച്ചവൻ കൃഷ്ണനുമായിട്ടുള്ള സൗഹൃദം മൂലം. അതായത് ശരിക്കും അർജുനന് ഭഗവാനായിട്ട് നല്ല സൗഹൃദമുണ്ട്, നമുക്കറിയാം. അപ്പൊ അത് സഖ്യരസത്തിലാണ് ശരിക്കും അർജുനൻ നിൽക്കുന്നത്. നമ്മളെ പലതരം ഭക്തി ഉണ്ട്. നവവിധ ഭക്തിയിൽ ഒരു തരം ഭക്തിന് സഖ്യം, അപ്പൊ അതായത് കൂട്ടുകാരനുള്ള സുഹൃത്ത് എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനത്തെ രീതിയിൽ നിൽക്കുമ്പോൾ എന്തും നമുക്ക് പറയാന്നുള്ളൊരു നമുക്ക് ഇത് കിട്ടും. നമ്മളല്ലെങ്കിൽ റെസ്പെക്ട് ഒക്കെ വരുമ്പോൾ എന്താ നമ്മളെല്ലാതും പറയൂല. അപ്പൊ അത് കാരണം കൊണ്ടാണ് അത്ര സുഹൃത്തമായതാണ് ഗുഡകേശൻ. ഒന്നും കൂടെ നമ്മൾ ഭഗവാൻ പറയണേ ഗുഡകേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അജ്ഞതയും നിദ്രയും ജയിച്ചവനാണ് സാധാരണ ഗുഡകേശൻ. അപ്പൊ അത്രയും ഈ നമ്മൾ സാധാരണ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ പറയുമല്ലോ, ഓപ്പൺ ആയിട്ട് പറയും. ഹരേ കൃഷ്ണ. മാതാജി ക്ലാസ്സിൽ കയറിയിട്ടുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. മാതാജിയുടെ പേരൊന്ന് പറയാൻ കഴിയും? സോറി, ഞാൻ ഡിസ്റ്റർബ്. ലേഖ അല്ലേ? ഹരേ കൃഷ്ണ. രാജശ്രീ മാതാജി മൈക്ക് ഓൺ ആണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി, സോറി. മാതാജി കണ്ടിന്യൂ ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു. അപ്പൊ ഗുഡകേശനും അർജുനനെ വിശേഷിപ്പിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിദ്രയും അജ്ഞതയും ജയിച്ചവൻ. അതാണ് അത് കാരണം ഗുഡകേശ എന്ന് പറഞ്ഞത്. അപ്പൊ മുക്ത ഗുഡകേശ ഋഷികേശ. അപ്പൊ ഗുഡകേശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയും ജ്ഞാനത്തെ. അപ്പൊ നിനക്ക് മറ്റുള്ളവരിലും വളരെ നിന്റെ ലെവൽ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും നിനക്ക് പറഞ്ഞു തരുന്നുള്ള രീതിയിലാണ് അർജുനൻ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഗുഡകേശ എന്നുള്ള വേർഡാണ് ഈ ശ്ലോകത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം ഭഗവാനും അർജുനനും അത്ര സൗഹൃദത്തിലുള്ള കാരണം എന്താണ് ഗുഡകേശ എന്നുള്ള ആ വേർഡ് ഉപയോഗിക്കണം. അപ്പൊ അതിൽ പറയുന്നത് സഞ്ജയൻ പറഞ്ഞു, അതായത് സഞ്ജയനല്ല എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കുകൾ കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ രഥത്തിൽ ഇരു സൈന്യങ്ങളും നടുവിൽ കൊണ്ടു നിർത്തി. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അർജുനന്റെ വാക്കുകൾ കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ രഥത്തിൽ ഇരു സൈന്യങ്ങളും കൊണ്ട് അവിടെ നിർത്തണം. അതിന് പറയുന്നത് സ്ഥാപിതേതോ രഥോത്തമ.
അതായത് സേനയോർ ഉഭയോർ മധ്യ സ്ഥാപിതോ രഥോത്തമ, രഥം കൊണ്ട് നടിക്കില്ല. അപ്പൊ ഇത് ഇൻഡയറക്റ്റ് ആയിട്ടും ഗുഡകേശം എന്നുള്ള ഒരു മീനിങ് എന്ന് പറഞ്ഞു. ഗുഡകേശം എന്നുള്ള വേർഡ് ഉപയോഗിക്കാൻ കാരണം ഇത്രേ ഉള്ളൂ, അതായത് ഇന്ദ്രിയെയും അജ്ഞാനത്തെയും ജയിച്ചവൻ എന്നുള്ള ഒരു മീനിങ്. അതാണ് ആ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നു. പിന്നെ 25-ാമത്തെ ശ്ലോകം, ഭീഷ്മ ദ്രോണോ പ്രമുഗ്ധ സർവേഷം ചഹ മഹീഷിതാം ഉവാച പാർത്ഥ പശ്ചാതാൻ സമവേദാൻ കുരുനിധി. ഇത് പറയുന്നത് എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ അതിന്റെ ഇതൊന്നും പറയാൻ ഞാൻ വിവർത്തനം പറയാം. ഭീഷ്മദ്രോണാദികളുടെയും മറ്റ് രാജാക്കന്മാരുടെ മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. ഇപ്പം ഭഗവാൻ പറയാണ്, പിന്നെ പാർത്ഥ രണ്ട് സൈഡിലുള്ള ഒത്തുകൂടിയിട്ടുള്ള കുരുവംശരെ നോക്കൂ എന്ന് പറയുന്ന ഒരു ശ്ലോകന്. അപ്പൊ ശരിക്കും ഭഗവാൻ രഥം ശരിക്കും നടുക്കില്ല, അതായത് യുദ്ധത്തിന് നടുക്കിൽ കൊണ്ട് നിർത്തുന്ന. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറയണ രണ്ട് സൈഡിലുള്ള കുരുവംശരെ നോക്കാൻ പറഞ്ഞു. അപ്പൊ അതാണ് ഈ ശ്ലോകത്തിന്റെ മീനിങ് പറഞ്ഞു. അപ്പൊ ഇതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഋഷികേശൻ, അർജുനന്റെ മനസ്സിൽ നടക്കുന്നതെല്ലാം കൃഷ്ണൻ അറിയാമായിരുന്നു. പാർത്ഥ, കുന്തിപുത്രൻ, തന്റെ പിതാവായ വാസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. ഭഗവാൻ സൗഹൃദപൂർവ്വം കുരുക്കളെ നോക്കൂ, പൃഥു സഹോദരി പുത്രൻ പൊരുതാതെയിരിക്കുമെന്ന് കൃഷ്ണൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഇതിൽ പറയുന്ന, ഈ ശ്ലോകത്തിൽ പറയുന്നത്, നമ്മൾ ഓരോ വേർഡിനാണ് ഈ ശ്ലോകങ്ങളിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പൊ ഇതിൽ വരുന്ന ഒരു വേർഡ് പറയുന്നത് എന്താ? ഒന്ന് പാർത്ഥ എന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ ഒന്ന് ഋഷികേശ എന്നുള്ള രണ്ട് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് കാരണം കൊണ്ട് അതെന്താണെന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്ക് ഇതിൽ പറഞ്ഞു തരുന്നത്. അതായത് പാർത്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വാസുദേവരെ സഹോദരിയാണ് പാർത്ഥ. അപ്പൊ പാർത്ഥ വാസുദേവരുടെ സഹോദരനെ ശരിക്കും കുന്തിപുത്രി, അതിന് പാർത്ഥ എന്ന് പറഞ്ഞു. അപ്പൊ പാർത്ഥയുടെ പുത്രൻ, അതിന് പാർത്ഥ എന്നുള്ള മീനിങ് അവിടെ പറഞ്ഞു, അതിന് പാർത്ഥ എന്ന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒരു വേർഡ് വരുന്നതാണ് ഇത് ഋഷികേശൻ. ഋഷികേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നായകൻ, അതായത് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്ന വ്യക്തി. അപ്പൊ അതനുസരിക്കും, അപ്പൊ അത് ശരിക്കും ഭഗവാൻ, ഋഷികേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ മീനിങ് ആണ്. അപ്പൊ ശരിക്കും എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അർജുനന്റെ ഉള്ളില് നമ്മളെല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണല്ലോ നമ്മളെല്ലാതും നേടുന്നത്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അപ്പൊ ശരിക്കും അർജുനൻ എന്താണെന്ന് ആഗ്രഹം എന്നുള്ളത് ഭഗവാൻ അറിയാം. അതാണ് ഋഷികേശ എന്നുള്ള ആ വേർഡ് കൊണ്ട് അവിടെ ഉപയോഗിക്കുന്നത്. ഇനി നെക്സ്റ്റ് 25 കഴിഞ്ഞു, 26. 26-ാമത്തെ ശ്ലോകം, തത്പശ്ചാത് സ്ഥിതാൻ പാർത്ഥ പൃഥ്വിനദ്ദ പിതാമഹൻ ആചാര്യൻ മധുല പ്രാർത്ഥ പുത്രാൻ പൗത്ര സഖീനസ്ത ശിശുരാൻ സഹൃദശ്ച സേനയോരുഭയോരഭി. ഈ ശ്ലോകത്തിൽ പറയുന്നത്, ആ യുദ്ധരംഗത്തിൽ ഇരു സൈന്യങ്ങളുടെ മധ്യത്തിൽ പൃഥ്വിതുല്യരെയും പിതാമഹരെയും ഗുരുജനങ്ങളെയും മാതൃതുല്യരായരെയും സഹോദരന്മാർ, മക്കൾ, പൗത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ, പിതാക്കൾ എന്നിവരെയും അർജുനൻ കാണും. അപ്പൊ അർജുനൻ ആരൊക്കിനെ കാണുന്നുള്ള വിവരണമാണ് ഇതിൽ കാണിക്കുന്നത്. അതായത് പിതാമഹന്മാര്, ഗുരുജനന്മാര്, മാതുല്യര്, അതായത് അർജുനനെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികൾ തന്നെയാണ് ശരിക്കും അവിടെ ആ കുരു സൈഡിലുള്ളത്, അവരുടെ സൈഡിലുള്ളത് ഇവര്. അപ്പൊ ശരിക്കും അർജുനൻ ആ കാണുന്ന ആ രംഗാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അതിനൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അതിന്റെ ശ്ലോകത്തിന്റെ പറയുന്നത് 26-ാമത്തെ ശ്ലോകത്തില് അർജുന യുദ്ധത്തിൽ താഴെ പറഞ്ഞിരിക്കുന്നവരെല്ലാം കാണുന്നു. അതായത് സ്വന്തം ബന്ധുക്കളെ കാണുന്നുണ്ട്, ഭീഷ്മനെയും സോമദത്തത്തിനെയും പോലെയുള്ള മുത്തച്ഛന്മാർ, അവരത്തരം പിതാമഹന്മാർ, അത്തരം ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അവരെയും കാണുന്നുണ്ട്. അപ്പൊ അവരോടുള്ള റെസ്പെക്ട് വളരെ കൂടുതലായിരിക്കും. പിന്നെ ദ്രോണാചാര്യ, കൃപാചാര്യ മുതൽ ഗുരുജനം, അപ്പൊ ഗുരുക്കന്മാരാണ് ശരിക്കും ദ്രോണാചാര്യം, കൃപാചാര്യരൊക്കെ. അപ്പൊ അവരെ കാണുന്നു. ശല്യ ശകുനികളെ പോലെയുള്ള മാതുല്യന്മാര്, അതായത് മാമന്മാര്, ആ ലെവലിലുള്ള ശകുനി, ശല്യർ, അവരെ കാണുന്നുണ്ട്. പിന്നെ ദുര്യോധനാദികളെ സഹോദരന്മാർ. അപ്പൊ ശരിക്കും ദുശാസനായ ദുര്യോധനാനികളൊക്കെ എന്താ സംഭവം? അവരൊക്കെ ശരിക്കും ഭഗവാന്റെ അർജുനന്റെ റിലേഷൻസ് അല്ല, സഹോദരന്മാർ തന്നെ. അവരെ കാണുന്നുണ്ട്. ലക്ഷ്മണാദികളായ പുത്രന്മാര്, അപ്പൊ പുത്രന്മാരെ കാണുന്നുണ്ട്. അതായത് ദുര്യോധനന്റെ പുത്രന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ കാണും. അശ്വത്ഥാമ തുടങ്ങിയ സുഹൃത്തുക്കളെ കാണുന്നുണ്ട്. കൃതവർണ്ണാവിനെ പോലുള്ള ഗുണകാംക്ഷികളായ അനേകം, അങ്ങനെ എല്ലാവരെയും, അതായത് ശരിക്കും അർജുനനെ അവരെല്ലാവരും സ്വന്തമാണ്, അവരെന്റെ സ്വന്തം, അവരെ
അവരെല്ലാവരും യുദ്ധത്തിന് വന്നു നിൽക്കുന്നതായി അർജുനൻ കാണണം. അതാണ് ഈ ശ്ലോകത്തിന്റെ മീനിങ്. അപ്പൊ ഇതില് അർജുനൻ കാണുന്ന വ്യക്തികളെ പറ്റി എന്ന് പറയുന്ന ഒന്ന് പൃഥുതുല്യര്, ഗുരുജനങ്ങള്, സുഹൃത്തുക്കള്, മാതുല്യന്മാര്, സഹോദരന്മാര്, മക്കള്, അതുപോലെ തന്നെ ഭാര്യ പിതാക്കന്മാര്, പിതാമഹങ്ങൾ, ഇവരൊക്കെ അർജുനൻ കാണണം. അപ്പൊ ആ ഒരു വിഷമത്തിലാണ് അർജുനൻ നിൽക്കുന്നത്. പിന്നെ അടുത്ത 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് താൻ സമീഷസ്സ കൗന്ദേയ സർവാൻ ബന്ധൂൻ അവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷയധന്യ ബ്രഹ്മവീത്. ഇങ്ങനെ പല വിധത്തിലും തനിക്ക് ബന്ധുക്കളായവരെ അവിടെ കണ്ടപ്പോ കരുണാഭരിതനായി തീർന്ന കുന്തിപുത്രൻ പറഞ്ഞു. അപ്പൊ ഇത്തരം വ്യക്തികളെ കാണുന്നതോടുകൂടി അർജുനൻ വളരെയധികം വിഷമിക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷമം എന്ന് പറഞ്ഞാൽ കരുണ കാരണമുണ്ട്. കാരണം അർജുനനെ അറിയാം ഭഗവാൻ ഉള്ളിടത്തോളം കാലം അർജുനന്റെ സൈഡിലായിരിക്കും ജയമെന്നും. അപ്പൊ ഇവരെല്ലാവരും മരണപ്പെടണം. അപ്പൊ ആ കരുണ, അവരോടുള്ള ആ കരുണനെ ശരിക്കും ഈ ശ്ലോകത്തിൽ കൂടെ അർജുനൻ പതുക്കെ നമ്മൾ റിഫ്ലക്ട് ചെയ്യണം. ആ വിഷമമാണ്. കാരണം നമ്മളെ തൊട്ട വ്യക്തികള്, നമുക്ക് അത്ര സ്നേഹമുള്ളവര് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങൾ അവര് മരണപ്പെടാൻ സാധ്യത ഉണ്ടാകുമ്പോൾ നമുക്ക് അവരോട് സഹാനുഭൂതി ഉണ്ടാവും അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ എന്ത് വന്നാലും നമുക്കൊരു വിഷമം ഉണ്ടാവും. അത് തന്നെയാണ് അർജുനൻ ഈ ശ്ലോകത്തിൽ കൂടെ കാരണം അർജുനന് തന്നെ അറിയാം ഇവരെല്ലാവരും മരണപ്പെടുന്നു. കാരണം ധർമ്മത്തിന് മാത്രമേ ഈ ലോകത്ത് നിലനിൽപ്പുള്ളൂ. അതിന് ഈ 24 തൊട്ട് 27 ശ്ലോകങ്ങളിൽ കൂടി പറഞ്ഞു തരുന്നത്. ഇനി 28 തൊട്ട് 46 അതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് 28 തൊട്ട് 46 പറഞ്ഞു വരുന്നത് ഈ യുദ്ധം തന്റെ കുടുംബത്തെയും പാരമ്പര്യത്തെയും എങ്ങനെ നശിപ്പിക്കുന്നു ചിന്തിച്ച അർജുനൻ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. തന്റെ കുടുംബാംഗങ്ങളെ കൊന്നാൽ വലിയ പാപകർമ്മങ്ങൾ ഫലം കാത്തിരിക്കുന്നെന്ന് കരുതുന്നു. എങ്കിലും അതിലും ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുമ്പോൾ തന്നെ കൊല്ലട്ടെ എന്ന് ചിന്തിക്കുന്നു. അർജുനൻ അത്യന്തം ദുഃഖിതനായി വില്ലും ശരങ്ങളും താഴെയിട്ട് തേരി നിന്നിരിപ്പായി. അപ്പൊ ഇത് അർജുനൻ ഇങ്ങനെ ബന്ധക്കാരെല്ലാവരും കാണുന്നതോടുകൂടി പിന്നെ 28ാമത്തെ ശ്ലോകം തുടങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ അർജുനന്റെ മുഖത്ത് അർജുനനെ അത് റിഫ്ലക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം ഈ പാപകർമ്മങ്ങൾ മുഴുവനായിട്ട് എടുക്കണം ഇവര് പിന്നെ അത് അങ്ങനെ. അപ്പൊ അങ്ങനെ ചിന്തിക്കലും പറയും ഇതിനും വലിയൊരു പാപം ഞാൻ ചെയ്യണതിലും ഭേദം എന്നെ അവർ കൊന്നോട്ടെ എന്നുള്ള, അപ്പൊ എന്നെ അവർ വധിക്കട്ടെ അങ്ങനത്തുള്ള. അങ്ങനെയാണ് അർജുനൻ ആ വില്ലും ശരമൊക്കെ ശരങ്ങളൊക്കെ താടിയിടുന്നത്. അതിന് 28 തൊട്ട് 46 വരെ ശ്ലോകങ്ങളുടെ കാര്യങ്ങൾ അതാണ്. പിന്നെ നമുക്ക് ഓരോ ശ്ലോകങ്ങൾ വീണ്ടും കടന്നു പോവാം. അതിൽ 28ാമത്തെ ശ്ലോകം പറഞ്ഞ ദിഷ്ടമം സ്വജനം കൃഷ്ണ യൂത്സവം സമുപസ്ഥിതം സീതന്തി മമ ഗത്രാണി മുഖം ച പരിസുഷ്യതി. അർജുനൻ പറഞ്ഞു യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ ശരിക്കും കാരണം ആ യുദ്ധത്തിന് വന്നിരിക്കാനുള്ള വ്യക്തികൾ അർജുനന് ശരിക്കും അറിയാം അത് തന്റെ ബന്ധുമിത്രാദികളുണ്ട്. അപ്പൊ അവരെ വധിക്കേണ്ട ഒരവസ്ഥ ആലോചിക്കുമ്പോ അർജുനൻ ഉണ്ടാവുന്ന മാനസികമായ വിഷമങ്ങളാണ് ഈ ശ്ലോകത്തിൽ കൂടെ കാണിക്കുന്നത്. അതായത് മുഖം വരളുന്നു, അവയവങ്ങൾ തളരുന്നു എന്നുള്ള ഇത് പറയുന്നത് ബന്ധുമിത്രാദികളെ വധിക്കേണ്ടതായിട്ടുള്ള ആ വിഷമം കാരണം കൊണ്ട് പറയുന്നതാണ്. അപ്പൊ ഇതിലൊന്നുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് അർജുനന്റെ ലക്ഷണം അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. പറഞ്ഞു തന്നെ കാരണം അനുകമ്പയും സഹാതാവും അവർക്കെല്ലാം മരണം അടുത്തുന്നവർക്ക് ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയം കൊണ്ടാണ്. അത് ശുദ്ധ ഭക്തനെ സ്വാഭാവികമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുകമ്പയുണ്ട്. കാരണം അതായത് ഭക്തരെ സംബന്ധിച്ച് അവരെപ്പോഴും വളരെ കാരുണ്യമായിരിക്കും. അപ്പൊ അവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനരേയ ഇവരൊക്കെ വധിക്കപ്പെടുന്നു. അപ്പൊ അതിന്റെ വിഷമാണ് ശരിക്കും അർജുനന്റെ മുഖത്ത് വരുന്നത്. അതായത് തളരുന്നതും മുഖം വളരുന്നൊക്കെ കാരണം അതാണ്. പിന്നെ അവരുടെ സമരവീര്യം കണ്ട് അദ്ദേഹം അമ്പരുന്നു. കാരണം അവർക്ക് അവർക്ക് ഭയങ്കര യുദ്ധം ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ അത്. അപ്പൊ അത് യുദ്ധം ചെയ്യാൻ വരുന്നവരുണ്ട്. പക്ഷെ അർജുനനറിയാം ഇത് മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞ് അവര് വധിക്കപ്പെടുന്നു. നിർവാജ്യമായ ഭവഭക്തിയുള്ള ഏതൊരാളും ദിവ്യമാർക്കും ദേവന്മാർക്കുള്ള സർവ്വ ഗുണങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ ശരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭക്തന് ഏത് സമയം എപ്പോഴും ദിവ്യന്മാരുടെ അത്രയും നല്ല ഉന്നതമായിട്ടുള്ള ഗുണങ്ങൾ അവർക്കുണ്ടായിരിക്കും. ദേവന്മാർക്കുള്ള സർവ്വ ഗുണങ്ങളും ഉണ്ടായി. അപ്പൊ ദേവൻ എന്ന് പറയുന്ന ആ ഗുണങ്ങളും മനുഷ്യനുണ്ടായിരിക്കും. ഏത് സമയത്ത് ആ മനുഷ്യൻ ഒരു ഭക്തനാകുന്ന ലെവലിലേക്ക് വരുമ്പോൾ അവർക്കുണ്ടാവണം. അതെങ്ങനെയാണ് അർജുനനുണ്ടായ പ്രത്യേകത. അർജുനന് ആ ലെവലിലുള്ള വ്യക്തി കാരണം കൊണ്ടാണ് നമ്മളെ ഓപ്പോസിറ്റുള്ള അവര് മരിക്കുമ്പോൾ അവര് ബന്ധുജനമാണെന്നും അവര് മരിക്കുമ്പോൾ അവർക്കുണ്ടാവണ വിഷമാണ്. ആ വിഷമാണ് അർജുനന്റെ മുന്നിൽ റിഫ്ലക്ട് ചെയ്യുന്നത്.
ഇനി നമുക്ക് 29ാമത്തെ ശ്ലോകം. വേപത്തുശ്ച ശരീരമേ രോമഹർഷസ്സ ജായതേ ഗാണ്ഡിവം സംസൃപ്തഹസ്താത്വക്ചൈവ പരിദേഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡിവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ ആ അർജുനന് ആ സമയത്ത് ഉണ്ടാവുന്ന അതൊന്നും കൂടെ ഈ ശ്ലോകത്തിൽ കൂടെ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണേ. കാരണം എന്താ വെച്ചാൽ വേറൊരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം, ഗാണ്ഡിവം കയ്യിൽ നിന്നും വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. നമുക്ക് അത്തരം തെറ്റ് അർജുന് തോന്നും, ഞാൻ ഏറ്റവും വലിയൊരു തെറ്റാണ് ചെയ്യാൻ പോകുന്നുള്ള അർജുനന്റെ ഉള്ളിലുള്ള ആ വിഷമം കാരണം കൊണ്ടാണ് അർജുനന് കൈ വിറയ്ക്കുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ സാധാരണ ഭാഷയിൽ നിന്ന് പറയും, ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ചെയ്യാൻ കൈ വിറയ്ക്കുന്നു പറയും, നമുക്കത് ചെയ്യാൻ പറ്റില്ല. അതാണ് ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം, ഗാണ്ഡിവം. അതപ്പോ നമ്മളാകെ തളരുന്നു. അപ്പൊ എന്താ സംഭവിക്കണം? അതാണ് ഗാണ്ഡിവം. അർജുനന്റെ കയ്യിൽ നിന്ന് ആ ഗാണ്ഡിവം വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതൊന്നും കൂടെ ഇത്രയുള്ള ശ്ലോകത്തിന് ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ശരീരം വിറയ്ക്കുന്നത്, അത് അർജുനന് ഉണ്ടാവുന്ന ആ പ്രശ്നങ്ങളൊക്കെയാണ് വീണ്ടും അതിൽ തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്കറിയാം എന്താണ് ഈ പറഞ്ഞ ശ്ലോകങ്ങളിൽ തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊന്നും പ്രത്യേകിച്ച് ഇതിൽ പറയാനില്ല. നെക്സ്റ്റ് ശ്ലോകത്തിലേക്ക് കിടക്കാം നമുക്ക്. 30ാമത്തെ ശ്ലോകം. നാചാശകനോപവസ്ഥിതാം ബ്രഹ്മതീവച്ച മേ മനാ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഈ ശ്ലോകത്തില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് കേശി എന്ന അസുരനെ വധിച്ചവൻ എന്നുള്ള ഒരു വേർഡ് ഇതിൽ ഉപയോഗിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആസുരികമായി നമ്മൾ സംശയങ്ങൾ. അപ്പൊ അർജുനൻ എന്താ ചെയ്യേണ്ടതെന്ന് അർജുനന് അറിയില്ല. അപ്പൊ ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ ഇത്രയും അസുരവാസികളെ നിഗ്രഹിച്ചവനാണ്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഞാൻ എന്താ ചെയ്യണേ? അപ്പൊ എനിക്ക് കുറെ സംശയങ്ങളും എൻ്റെ ഉള്ളിലുള്ള മനസ്സിലെ വിഷമങ്ങൾ ഉണ്ടാവുന്നു. കാരണം ഈ ചുറ്റുപാട് മുഴുവൻ അത്തരം ദൗർഭാഗ്യമായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഞാൻ കാണുന്നത്. കാരണം ഇവരൊക്കെ മരണപ്പെടുന്നുള്ള അർജുനൻ അറിയാം. അപ്പൊ ഒന്നും കൂടെ ആ ശ്ലോകത്തിൽ കൂടി അത് സാധൂകരിക്കണം ശരിക്കും അർജുനൻ ഭഗവാനോട്. അപ്പൊ ഇതില് നമുക്ക് ശ്രദ്ധിക്കാന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഭൗതിക വിഷയങ്ങളുടെ അമിത ആസക്തി ഉള്ള കാരണം കൊണ്ടാണ് പല പ്രശ്നങ്ങളും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്നത്. കാരണം നമ്മളെ തന്നെ മറന്നു പോകണം, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് സംഭവിക്കാവുന്നതാണ്. അപ്പൊ ഇതേപോലെ തന്നെ ഇതിൽ വേറെ കാര്യം പറഞ്ഞു തരുന്ന വെച്ചാല് സാധാരണ രീതിയിൽ ഭൗതിക ക്ലേശം ഉണ്ടാവുന്നതിനുള്ള പല കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ കൂടുതൽ സംഭവിക്കുക. അത് ഭഗവാനിലേക്ക് അർപ്പിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയും. അതാണ് നമ്മുടെ ജീവാത്മാവിന്റെ യഥാർത്ഥമായിട്ടുള്ളത്. യഥാർത്ഥ മൂല സ്വരൂപം എന്ന് പറഞ്ഞത് ഭഗവാനിലേക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാന്ന് മാത്രമാണ്. ഇനി അർജുനന്റെ അനുകമ്പയുടെ ലക്ഷണങ്ങൾ അപ്പൊ നമുക്ക് ഒരാൾക്ക് അനുകമ്പ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അർജുനന് അനുകമ്പ ഉണ്ടാവുമ്പോൾ ഉണ്ടായ ലക്ഷണങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അർജുനന്റെ അംഗങ്ങൾ തളരുകയാണ്, മുഖം വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം, അത് രോമങ്ങൾ ഉയരാന്ന് പറയില്ലേ, കയ്യിൽ ഗാണ്ഡീവം വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു, കാല് വികാരക്ഷോഭത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, ഹൃദയ ദൗർബല്യത്തെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, എമ്പാടും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കാണുന്നത്. അപ്പൊ സാധാരണ അർജുനന് ഉണ്ടായ ഒരു അങ്ങനത്തെ കാര്യങ്ങളൊന്ന് സമ്മറൈസ് ചെയ്താണ് ഇത്രേ ഉള്ളൂ. കാരണം അർജുനന് ബന്ധുമിത്രാദികൾ മരണപ്പെടും എന്നുള്ള വിഷമം കാരണം കൊണ്ട് എന്തൊക്കെ അർജുനന് സംഭവിക്കുന്നുള്ള കാര്യങ്ങളാണ് ഇതില് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കാരണം പിന്നെ 31ാമത്തെ ശ്ലോകം. നാചാശ്രേയാനും പശ്യാമി ഹത്തോ സജ്ജനമാഹവേ നാകാംക്ഷയ വിജയം കൃഷ്ണ നാ ച രാജം സുഖീനച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്തു ഗുണമാണ് ഉണ്ടാവുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യം ആവശ്യമില്ല, സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ അർജുനൻ പറയുന്ന വേറൊരു രംഗമാണ്. കാരണം ബന്ധുമിത്രാദികളെ കൊല്ലുന്നത് കൊണ്ട് എനിക്ക് എന്ത് സുഖമാണ്, എനിക്ക് എന്ത് ഗുണമാണ് കിട്ടണമെന്ന് അറിയില്ല എന്ന് പറയുന്നത്. അപ്പൊ അതെനിക്ക് ഒട്ടും ആവശ്യവുമില്ല, അത് രാജാവാവട്ടെ സുഖമാവട്ടെ എനിക്ക് ഒന്നും വേണ്ട എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ്. കാരണം ആ അർജുനന്റെ അവസ്ഥയെ പറ്റിയാണ് നമ്മൾ ഈ ശ്ലോകങ്ങളിൽ കൂടെ വർണ്ണിക്കുന്നത്. കാരണം അർജുനൻ ഒരിക്കലും സ്വർഗരാജ്യം അതേപോലെ തന്നെ ആ സുഖമൊന്നും ചിന്തിക്കുന്നതില്ല. അപ്പൊ സാധാരണ രീതിയിൽ നമ്മളെ
അർജുനൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ക്ഷത്രിയൻ എന്ന് നമുക്കറിയാം. അപ്പൊ ക്ഷത്രിയന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ വധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ശത്രുക്കളെ വധിക്കുക എന്നുള്ളതാണ്. ഒരേ ഒരുത്തർക്കും ഒരു കർമ്മം. ബ്രാഹ്മണർക്ക് ഒരു കർമ്മമുണ്ട്, ക്ഷത്രിയർക്ക് ഒരു കർമ്മം. ക്ഷത്രിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷതം, അതായത് ആരാണ് ഉപദ്രവിക്കുന്നത് അവരെ വധിക്കുക എന്നുള്ള ഒരു ഡ്യൂട്ടി ശരിക്കും ക്ഷത്രിയർക്കുണ്ട്. അപ്പൊ ക്ഷത്രിയർക്ക് അത് ചെയ്യണം. അപ്പൊ അത് ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും അതൊക്കെ അർജുനൻ അറിയാമെങ്കിലും അർജുനൻ ചിന്തിക്കുന്നത് ഇതൊന്നും വേണ്ട എനിക്കെന്നുള്ള രീതിയിലേക്ക് അർജുനൻ പോണ രംഗങ്ങളാണ്. അതിന് പറഞ്ഞത് ബന്ധുക്കളെ കൊന്നിട്ട് ജീവിതത്തിൽ സുഖിക്കാൻ കഴിയില്ല, യുദ്ധത്തിന് പിന്നെ യുദ്ധത്തിന് ഒരുങ്ങുന്നില്ല, വിശപ്പ് തോന്നാൽ ഒരാൾ പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് പോലെ. കാരണം യുദ്ധം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല, കാരണം നമുക്കത് ആഗ്രഹമില്ല. അപ്പൊ കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കൊന്നും വേണ്ട, കാരണം ഞാൻ അത്രയും വലിയൊരു തെറ്റാണ് ചെയ്യുന്നുള്ളത് അർജുനനുള്ള ഒരു ബോധ്യമുണ്ട്. അപ്പൊ അർജുനൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതാണ് അർജുനന്റെ ആ ചിന്തകളൊക്കെയാണ് ശരിക്കും ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. കാരണം എനിക്ക് വിശപ്പ് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്നില്ല. കാരണം എനിക്ക് വിശന്നാലല്ല ഭക്ഷണം. അപ്പൊ എനിക്ക് ആ യുദ്ധത്തിനോട് ആഗ്രഹമില്ല. അതായത് ആ യുദ്ധം ചെയ്തിട്ട് എനിക്ക് കിട്ടാവുന്ന എന്നുള്ള ആ സുഖവും അതേപോലെ തന്നെ രാജ്യം അതൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തിനു യുദ്ധം ചെയ്യണം? അതാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. 32 തൊട്ട് 35 വരെയുള്ള ശ്ലോകങ്ങളാ. കിം നോ രാജേന ഗോവിന്ദ കിം ഭോ ഗർഭജീവദേനായതേ മർത്തകം സിദ്ധം നാരാജം ഭോഗ സുഖീന ച തേമവസ്ഥിത യുധം പ്രാണസിക്തധനാനി ച ആചാര്യമിത പുത്രാസ്ഥിതൈവ ച പിതാമഹ മാതുല ശാശുര പൗത്ര ശാല സംവിത്തനവസ്തദ ഏതന്ന പന്തുമിച്ഛാമി ഗ്രഹ്നോപി മധുസൂദന അഭിത്രൈലോക്യരാജ്യസ്യ ഹേതോ കിമഹീകൃത നിദേഹദ്രാഷ്ട്രാഷ്ട്രാനാം ഭീതി സവജനാർദ്ദന. 32 വരെയുള്ള 35 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇതില് പറയണത്. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആർക്ക് വേണ്ടി ഞങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണനും കൂടി ഉപേക്ഷിക്കാൻ തേരെ ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, അമ്മമാർ, ശാശുരന്മാർ, ശാല്യമാർ തുടങ്ങിയ ബന്ധുക്കളാണ് അങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഞാൻ എന്തിനാ അവരെ കൊല്ലണം, അവരെ വധിക്കാൻ? ത്രൈലോക്യമാകെ നേടുന്നു വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, രാഷ്ട്രമാരെ ഹംസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പൊ ഇതില് വീണ്ടും അർജുനന്റെ രംഗമാണ്, അർജുനനുള്ള വിഷമാണ് പറയുന്നത്. കാരണം ഇവർക്ക് വേണ്ടിയാണ്. കാരണം നമ്മൾക്കറിയാം, നമ്മൾക്കൊരു സന്തോഷം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്വജനങ്ങളോടും കൂടി ഉണ്ടാകുമ്പോൾ നമുക്കത് സമ്പൂർണമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ അർജുനെ സംബന്ധിച്ച് ഇത് ആർക്ക് വേണ്ടിയാണ്? എന്റെ സന്തോഷം കാണാനുള്ള വ്യക്തികളാണ് ശരിക്കും എന്റെ മുന്നിൽ വന്നിട്ട് യുദ്ധം ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അതിൽ നിന്നൊന്നും വേണ്ട, കാരണം അത്രയും ഗുരുജനങ്ങളാണ് ഇവരെല്ലാവരും. അതുകൊണ്ടാണ് അർജുനൻ പറയുന്നത്, കാരണം ഞാൻ അവരോട് യുദ്ധം ചെയ്യില്ല, എനിക്ക് ത്രിലോകം നേടാമെന്ന് പറഞ്ഞാൽ, ത്രിലോകം എന്നത് 3 ലോകങ്ങളും എനിക്ക് തരാന്ന് പറഞ്ഞാലും ഞാൻ ഇവരോട് യുദ്ധം ചെയ്യില്ല എന്ന് ഭഗവാനോട് തീർത്ത് പറയുന്നതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഹിംസിച്ചിട്ട് എനിക്ക് എന്ത് സുഖം കിട്ടണം? കാരണം അതിനൊരു ഭക്തനെ സംബന്ധിച്ചുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സുഖം കിട്ടണമെന്ന് ചിന്തിച്ചാലും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ആ സുഖം തന്നെ ത്യജിക്കും. അതാണ് അർജുനന്റെ അവസ്ഥ. അതാണ് അർജുനൻ അത്തരം ഭഗവാന്റെ കറക്റ്റ് ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ഭഗവത പഠിക്കുമ്പോൾ ഒരു ഭക്തന് മാത്രമേ ഭഗവത മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ ഒരു പൊരുൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാ ജനങ്ങളും, അതാണ് പറഞ്ഞത്, ജീവാത്മാക്കളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ജീവാത്മാക്കൾ സ്വന്തം അതിനെല്ലാവരും തങ്ങളുടെ ഇന്ദ്രിയ സംതൃപ്തിയാണ് ആഗ്രഹിക്കുന്നത്. അതാണ് പ്രോബ്ലം. അപ്പൊ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അതാത് അവർ ആഗ്രഹിക്കുന്ന തോതിലായിരിക്കില്ല അത് നൽകുന്നത്. ഭഗവാൻ നൽകുന്നത് ഒരിക്കലും അതാത് ആഗ്രഹിക്കുന്ന തോതിലായിരിക്കില്ല. അത് ഭഗവാൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കർമ്മങ്ങളും നമ്മളെ ആഗ്രഹങ്ങളും എന്താണ് അതിനനുസരിച്ചായിരിക്കും നമുക്കുള്ള സംതൃപ്തി കിട്ടുന്നത്. പക്ഷെ നമ്മൾക്ക് തെറ്റിദ്ധാരണ വരിക, നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. പക്ഷെ അർജുനന് കറക്റ്റായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ അറിയാം. അത് കാരണം കൊണ്ടാണ് അർജുനൻ പറയുന്നത് എനിക്ക് ഇതൊന്നും വേണ്ട, എനിക്ക് യുദ്ധം തന്നെ വേണ്ട എന്നുള്ള ശ്ലോകങ്ങളാണ് ഇതിൽ കൂടെ പറഞ്ഞത്. ജസ്റ്റ് ഞാനത് സ്പീഡിൽ പോവാം. ഇത് അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ശ്ലോകങ്ങളല്ല. അത് കാരണം കൊണ്ടാ ഇതൊക്കെ അർജുനന്റെ ആ വിഷമങ്ങളിലാണ്. ശരിക്കും കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് സെക്കൻഡ് ശ്ലോകങ്ങളിലേക്ക് പോകുമ്പോഴാണ് കുറച്ച് താത്വികമായിട്ടുള്ളതും ഫിലോസഫിറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. നെക്സ്റ്റ്
നെക്സ്റ്റ് 36ാമത്തെ ശ്ലോകം. പാപമേവാശ്രദേയസ്മാൻ ഹ്യത്വന്ദാനദായിന തസ്മാഹ്വായം ഹന്തു ദാശരാഷ്ട്രൻ സംഭവന്ധവാൻ സ്വജനം ഹി കഥം ഹത്ത സുഖിനസ്ത്യാമ മാധവ. 36ാമത്തെ ശ്ലോകം. അതിൽ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് ആക്രമികൾ 6 കൂട്ടരുണ്ട്. വിഷം കൊടുക്കുന്നവർ, വീടിന് തീ വയ്ക്കുന്നവർ, മാരകായുധം കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവർ. അപ്പൊ ഈ കാര്യങ്ങൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ രീതിയിൽ നമുക്കറിയാം, വൈദികമായിട്ട് പറയുമ്പോൾ ഇത്രയും 6 കാര്യങ്ങൾ: വിഷം കൊടുക്കുന്നവർ, വീടിന് തീ വയ്ക്കുന്നവർ, മാരകായുധം കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യ അപഗ്രഹിക്കുന്നവർ. ഇത്രയും 6 കൂട്ടരെ വധിക്കാമെന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഇത്രയും 6 കാര്യം തന്നെയാണ് ശരിക്കും ആര് ചെയ്തിട്ടുള്ളത്? ദുര്യോധനാദികൾ, ഗുരുവംശർ, അവർ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, വിഷം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, വീട്, ഇതൊക്കെ അവർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവരെ തീ വയ്ക്കാമെന്ന്, ഇവരെ വധിക്കാം, അത് ഇവരെ വധിക്കാമെന്ന് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. വൈദിക ഗ്രന്ഥങ്ങളിലാണെങ്കിൽ കൂടി. അപ്പൊ അതിലനുസരിച്ച് റൂൾസ് നോക്കി കഴിഞ്ഞാലും ഇത് ഇവരെ വധിക്കാം, അത് 100%. പക്ഷെ എന്നാലും അർജുനന് അത് ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം, ചില തെറ്റുകൾ നമ്മൾ ക്രിമിനൽ ലോസ്, നമ്മൾ ചില തെറ്റുകൾ കഴിഞ്ഞാൽ അതിന് പണിഷ്മെന്റ് ഉണ്ട്. പക്ഷെ എന്നിട്ടടക്കം അത് അർജുനന് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള, അപ്പൊ അർജുനന്റെ ആയ മാനസിക അവസ്ഥകളെ പറ്റിയാണ് ഈ ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു തരുന്നത്. കൗരവർ ഈ 6 ആക്രമങ്ങളും പാണ്ഡവരെ എടുത്ത് ചെയ്തതിനാൽ അവരെ വധിക്കാൻ പാപമില്ല. കാരണം കൗരവരൊക്കെ ഇത് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അർജുനൻ ഭഗവാന്റെ മാധവൻ എന്നാണ് വിളിച്ചിരിക്കുന്നത്. മാധവൻ, ഭാഗ്യദേവയുടെ നാഥനായ കൃഷ്ണൻ നിർഭാഗ്യത്തിൽ കലാശിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കരുതെന്ന് അർജുനൻ കൃഷ്ണനോട് വ്യക്തമാക്കി. എന്നാൽ കൃഷ്ണൻ തന്റെ ഭക്തന്മാരെ എന്നല്ല ആരെയും വിപത്തിലേക്ക് ഒരിക്കലും നയിക്കാറില്ല. അപ്പൊ ഇതില് ഈ 6 തെറ്റുകൾ ആര് ചെയ്തിട്ടുണ്ട് അവരെ വധിക്കാം. അതിന് വൈദികമായിട്ടുള്ള നമ്മളെ നിയമങ്ങൾ. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ എന്നിട്ടും അർജുനൻ ഭഗവാനെ വിളിക്കണം മാധവ. അതായത് ഇതിന്റെ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇതൊക്കെ തെറ്റ് ചെയ്ത് ഇപ്പൊ നമ്മൾ ഇവരെല്ലാരും വധിച്ചു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് അവിടെ സംഭവിക്കണം, അവിടെ ഒരു ഐശ്വര്യം ഉണ്ടാവില്ല അല്ലെ. അവിടെ അത് അർജുനന്റെ സന്തോഷം പങ്കിടാൻ ആരില്ലാത്ത ഒരു അവസ്ഥ വരും. അപ്പൊ അവിടെ ഒരു ഐശ്വര്യക്കേടിന് വരുന്നത്. അപ്പൊ മാധവ എന്ന് പറയുമ്പോൾ അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനോട് പറയുന്ന ഐശ്വര്യം എന്റെ, അതായത് കൃഷ്ണനെ, ഭഗവാനെ സംബന്ധിച്ച് ലക്ഷ്മി ഇല്ലെങ്കിൽ അവിടെ ഒരു ഐശ്വര്യം ഇല്ലല്ലോ. അപ്പൊ അത് തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. തൊട്ട് 39 വരെയുള്ള ശ്ലോകങ്ങളാണ്. പശ്യന്തി ലോകബഹത്ത ചേതസാ കുലക്ഷയം കൃതദോഷാം മിത്രദോഹ ച പാതകം കഥം നാജേയമൻ. കൃഷ്ണ, ഒരു മഴയാണ് കേട്ടോ അവിടെ, സൗണ്ട് കുറച്ച് പ്രോബ്ലം ഉണ്ടാവും. കഥം നാജേയസ്മാഭി പാപനസ്മാനവർത്തിതം കുലക്ഷയം കൃതം പ്രപ്യാസ്യതി ജനാർദ്ദനാം കുലക്ഷയം പ്രണശ്യന്തി കുലധർമ്മ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണമർത്തോപി ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് ജനാർദ്ദന ലോകാവേശം കൊണ്ടും ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളെ പോലെ പൊരുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആ ആപത്തുകളെ കുറിച്ച് നമ്മൾ പാപകർമ്മത്തിൽ എന്തിനു വ്യാപൃതരാവണം? വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലം പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമികമായ കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇതില് പറയുന്ന പോയിന്റ്സ് ഇത് തന്നെയാണ്. കാരണം ശരിക്കും ഇവരെ വധിക്കാം, പക്ഷെ ഇവരെ വധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കുലധർമ്മം, കുലനാശം ഒക്കെ സംഭവിക്കും. അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടല്ലേന്ന് അർജുനൻ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അത് ലോഭാവേശം കൊണ്ട് എതിർ സൈന്യത്തെ ഹിംസയിൽ ദോഷിക്കുന്ന കാരണമില്ല. കാരണം ഇവരൊക്കെ ചെയ്തിട്ടുള്ള അനുസരിച്ച് അവർക്ക് വേണമെങ്കിൽ അവരെ വധിക്കാം എന്ന് അർജുനൻ മനസ്സിലാക്കുന്നു. അർജുനൻ ഈ യുദ്ധത്തിന് ഫലം മനസ്സിലാക്കുന്നു. കുലക്ഷയം, ഈ പാപകർമ്മത്തിൽ വ്യാപൃതരായിട്ട് കാര്യമില്ലെന്ന്. കാരണം അൾട്ടിമേറ്റ് ഇതിൽ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലക്ഷയം സംഭവിക്കും. അപ്പൊ അതാണ് അർജുനനുള്ള അടുത്ത വിഷമം. എതിർകക്ഷി ചൂതാട്ടത്തിന് യുദ്ധത്തിനെ ക്ഷണിച്ച ക്ഷത്രിയെ ഒഴിഞ്ഞു മാറരുതെന്നാണ് ചട്ടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ശരി, ഒരു യോദ്ധാവിനെ സംബന്ധിച്ച് അന്നത്തെ ഇതില് ചൂതാട്ടത്തിനോ അതേമാതിരി യുദ്ധത്തിനോ
വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ക്ഷത്രിയൻ പങ്കെടുത്തിരിക്കണം, അല്ലെങ്കിൽ ക്ഷത്രിയന്റെ ധർമ്മം ക്ഷത്രിയനല്ലാതാവണം. അപ്പൊ ഇവിടെ യുദ്ധം നടക്കാൻ പോകുന്നേ, അപ്പൊ തീർച്ചയായിട്ടും യുദ്ധം ചെയ്യണമെന്നും അർജുനന് അറിയാം. പിന്നെ വെല്ലുവിളിയുടെ ദുഷ്ടഫലങ്ങളെ പറ്റി കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കില്ലെന്ന് അർജുനൻ വിചാരിക്കുന്നു. അങ്ങനെ യുദ്ധം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നു. അപ്പൊ അർജുനൻ ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം വലിയ ഒരു യുദ്ധത്തിൽ ഇവരൊക്കെ മരിക്കുന്നു എന്നുള്ള ചിന്താഗതി അവർക്കില്ല. അതിന്റെ ശരിക്കും ഒരു പ്രായോഗികമായിട്ടുള്ള പ്രോബ്ലം അവർക്ക് അറിയില്ല. അതാണ് അർജുനൻ വിഷമിക്കുന്നത്. അപ്പൊ ശരിക്കും അതിന് യുദ്ധം നിർത്താന്നുള്ള അർജുനൻ ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിലെ പ്രോബ്ലംസ് യുദ്ധം ചെയ്യുന്നതോടുകൂടി സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുലവംശം നശിക്കുന്നതോടുകൂടി കുലധർമ്മങ്ങൾ നശിക്കുന്നു, വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമ്മിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇതാണ് പ്രോബ്ലം. അതായത് കുലവംശം നശിക്കുമ്പോൾ ആ കുലധർമ്മങ്ങൾ, ഓരോ കുലത്തിനും ഓരോ ധർമ്മങ്ങൾ, ബ്രാഹ്മണർക്ക് ഒരു ധർമ്മം, വൈശ്യർക്ക് ഒരു ധർമ്മം എന്ന് പറഞ്ഞ പോലെ ഓരോ കുലത്തിനും ഓരോ ധർമ്മങ്ങളുണ്ട്. അപ്പൊ അതൊന്നും ചെയ്യാതാവുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ചുമതലകളുണ്ട്. അതിന് തല മുതിർന്ന ഇവരുടെ ചുമതല എന്ന് പറയുമ്പോൾ ജനനം മുതൽ മരണം വരെയുള്ള ശുദ്ധീകരണ പ്രക്രിയകൾ ഇതൊക്കെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികളാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ച് അവ ചെയ്യുമ്പോഴോ ശരിക്കും വൃത്തി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരം. അപ്പൊ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഉള്ള മൃതി അടഞ്ഞ കുറെ ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാനും അത് പ്രവർത്തിക്കാനുള്ള ആരും ഉണ്ടാവില്ല. അപ്പൊ ആ സിസ്റ്റം തന്നെ ഫെയിൽ ആയി പോകും. അതിനാ അതിനെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ എന്താ, ഇവർക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അറിയില്ല. അപ്പൊ ആത്മീയമായിട്ടുള്ള ഒരു അവസരം അടക്കം ഇവർക്ക് നഷ്ടപ്പെടുന്നാണ് അർജുനൻ പറയുന്നത്. അതായത് അർജുനൻ അൾട്ടിമേറ്റ് ഇത്രേ ഉള്ളൂ, യുദ്ധത്തിന് എങ്ങനെയെങ്കിലും മാറണം. കാരണം സ്വന്തം ബന്ധുമിത്രാദികളാണ് മുന്നിലുള്ളത്. അപ്പൊ അവരെ വധിക്കാനുള്ള മാനസികമായിട്ടുള്ള വിഷമം, അത് കാരണം കൊണ്ടാണ് അർജുൻ ഇതെല്ലാം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച് തെറ്റ് അവര് ചെയ്താൽ തന്നെയാണെങ്കിൽ കൂടിയും അവരെ ഉപദ്രവിക്കാന്നുള്ളത് ഒരു ഭക്തനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അത് ബന്ധുമിത്രാദികളാവുകൊണ്ടുകൂടി ഒന്നുകൂടെ കൂടണം. അതാണ് ഈ ശ്ലോകങ്ങളിൽ കൂടിയൊക്കെ അർജുനൻ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ മനുസ്മൃതി അനുസരിച്ച് 16 സംസ്കാരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. സംസ്കാരം എന്നുള്ളതിൽ 40 അതിൽ പ്രധാനമായിട്ട് 16 സംസ്കാരങ്ങളുണ്ട്. നമ്മൾക്കറിയാം നമ്മുടെ ജീവിതത്തിൽ കാരണം എല്ലാ സംസ്കാരങ്ങളും ഈ 16 സംസ്കാരത്തിൽ നിന്നിട്ടുള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ വരുന്ന ഒരു സംസ്കാരം ഗർഭധാരണത്തിന് മുന്നുള്ള സംസ്കാരത്തിന്റെ പുംസവനം, ഗർഭത്തിൽ നിന്ന് 3-ാം മാസം, അങ്ങനെ ഒരേ ചിട്ടവട്ടങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പിന്നെ സീമന്തം, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് മുന്നേ. പിന്നെ ജാതകർമ്മം, കുട്ടിയുടെ ബുദ്ധി വികാസത്തിന്. നാമകരണം, നമ്മള് കുട്ടിയുടെ പേരിടൽ ചടങ്ങ്. നിഷ്ക്രമണം, കുട്ടി ആദ്യമായി വീടിന് പുറത്ത് കൊണ്ടുപോകുന്നത്. അന്നപ്രശ്നം, ആദ്യമായി കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ചൂടാകരണം, ആദ്യമായി മുടി മുറിക്കുന്നത്. കർണവേദം, ചെവി തുളയ്ക്കുന്നത്. വിദ്യാരംഭം, കുട്ടിയെ ആദ്യമായി എഴുത്ത് പഠിപ്പിക്കുന്നത്. ഉപനയനം, വിശുദ്ധ നൂൽ നൽകുന്നത്. പിന്നെ പ്രൈസപ്തം, ഓരോ വർഷവും പഠനത്തിന് മുമ്പും ശേഷവും. പിന്നെ കേശം, ആൺകുട്ടികൾ ആദ്യം ഷേവ് ചെയ്യുക. പിന്നെ ഋതുശുദ്ധി, പെൺകുട്ടികൾ ആദ്യത്തെ ആർത്തവ ചക്രം. പിന്നെ സമവർത്തനം, വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം, വിവാഹം, കല്യാണം. പിന്നെ അന്തികർമ്മ സംസ്കാരം. അപ്പൊ ഇത്രയും 16 സംസ്കാരങ്ങള് നമ്മളെ ജീവിതത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ തെറ്റിപ്പോകുന്നതാണ് ശരിക്കും അർജുനൻ ഇതിൽ പറഞ്ഞത്. അപ്പൊ 16 സംസ്കാരങ്ങൾ കൂടുമ്പോഴോ നമ്മുടെ വൈദിക കർമ്മത്തിലുള്ള സംസ്കാരങ്ങളിൽ ഇത് മുഴുവൻ. അപ്പൊ ഇത്തരം സംസ്കാരങ്ങൾ നമ്മുടെ ഇതിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ ചില കാര്യങ്ങൾ നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാമകരണം ചെയ്യുന്നു, ചോറൂട്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്യണില്ല. 16 സംസ്കാരങ്ങളും നമ്മൾ ചെയ്യണം എന്നാ പറയണം. അപ്പൊ അർജുനൻ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് അർജുനൻ പറഞ്ഞു ഇതൊക്കെ തെറ്റിപ്പറ്റി പോകും. കാരണം അത് പറഞ്ഞു കൊടുക്കാനുള്ള മുതിർന്നവരാണ് മരണപ്പെടുന്നത്. അപ്പൊ കുലക്ഷയം ഉണ്ടാവും. അതൊക്കെയാണ് അർജുനന്റെ പേടി. അപ്പൊ അതൊക്കെ ശരിക്കും ഇതെല്ലാം അർജുനൻ പറയുന്നത് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഇതാണ്. കാരണം അത്തരം കരുണയാണ് ഒരു ഭക്തനെ സംബന്ധിച്ച്, അത്തരം വലിയ ഒരു കരുണയാണ് ഉള്ളത്. പിന്നെ അർജുനന്റെ കുടുംബത്തിന്റെ സമൂഹത്തിന്റെ നാശം കാണുന്നത്. പിന്നെ അതിന്റെ തന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പോണാണ് ഇതൊക്കെ. അപ്പൊ തലമുതിർന്നവരുടെ ചുമതല എന്ന് പറഞ്ഞ ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രവൃത്തികൾ നടത്തി 16 സംസ്കാരങ്ങൾ അല്ലെങ്കിൽ 40 സംസ്കാരം എന്ന് പറഞ്ഞാൽ സംസ്കാരങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോകണം. അപ്പൊ മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടുള്ള കുടുംബാചാരങ്ങൾ. അപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിനൊന്നിച്ചുള്ള അപ്പൊ കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം.
പിന്നെ ഇളം തലമുറകൾ അധാർമിക സ്വഭാവം കൈക്കൊള്ളും. അപ്പൊ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് കുറയും. അപ്പൊ അതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അധാർമികം വരുമ്പോ കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്ന് എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങളും കുട്ടികളും സ്ത്രീകളും പ്രായം ചെന്നവർ രക്ഷിക്കേണ്ടത് അവരാണ്. അത് നടക്കില്ല. കാരണം അധർമ്മം അവർക്ക് ആരെയും നന്നാക്കേണ്ടതൊന്നും അവർക്ക് അറിയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും, വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു, വർണ്ണസങ്കരങ്ങൾ ഉണ്ടാകുന്നു, യുദ്ധവും പകർച്ചവ്യാധികളും അടിക്കൂടി ക്ഷയിക്കാൻ അങ്ങനെ വരും. പിന്നെ അപ്പൊ ജീവിതം നരകതുല്യമാവുന്നു. പിതൃക്കൾ അധപതിക്കുന്നു പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ശരിക്കും പിതൃക്കൾക്കായിട്ടുള്ള ആ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അത് ചെയ്യുമ്പോൾ പിതൃക്കൾക്കടക്കം അപ്പൊ പിതൃദോഷം വരും. അതൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ കുടുംബ പാരമ്പര്യങ്ങൾ മുഴുവനും നശിച്ചു. ഇതെല്ലാ കാര്യങ്ങളും സംഭവിക്കും. കാരണം കുലത്തിൽ കുറെ വ്യക്തികൾ ഒന്നിച്ചു മരണപ്പെട്ടു കഴിഞ്ഞാൽ കുലം തന്നെ നശിച്ചു പോകും. അപ്പൊ കുലം നശിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് അർജുനൻ പറയുകയാണ്. അത് ഞാനൊന്ന് ശ്ലോകം വായിച്ചില്ല, ഒന്ന് വായിക്കാം. ഹരേ കൃഷ്ണ. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷ്യന്തി കുലസ്ത്രീയാ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണയാ ജായതേ വർണ്ണസങ്കര സംസ്കാര നരകേയവ കുലജ്ഞാനം കുലസിജ പതതി പിതരോഹേഷം ലുപ്തപിണ്ഡോദക്രിയഃ ദോഷരതൈ കുലജ്ഞാനം വർണ്ണസങ്കരകാരകേ ഉദാശ്ച ജാതിധർമ്മ കുലധർമ്മശ്ച ശാശ്വത ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതി ന ശുശ്രുമാം. ഇത്രയും കാര്യങ്ങളാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. അതില് നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. എന്നാലും കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാണ് സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലെ ആ വിഷ്ണുകുലത്തിൽ പിറന്നവന് സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ അധർമ്മം കുലധർമ്മം നഷ്ടപ്പെട്ടു കഴിഞ്ഞാല് സ്ത്രീകൾ ദുഷിച്ചു പോകും. അപ്പോൾ വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്ന പറയുന്നത് ആ ശ്ലോകത്തിൽ കൂടി. പിന്നെ ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായാൽ കുടുംബങ്ങൾക്കും കുടുംബ പാരമ്പര്യങ്ങൾക്കും കളഞ്ഞു കുടിച്ചവർക്ക് ജീവിതം നരക. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് ജീവിതം തന്നെ നരക തുല്യമായി തീരുന്ന പറഞ്ഞു. ഒരു ജനവർദ്ധന ബുദ്ധി ഉണ്ടാവും, ഒരു കൺട്രോളും ഇല്ല എല്ലാത്തിനും. അപ്പൊ അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയ കിട്ടാതെ അധപ്പതിക്കുന്ന പറഞ്ഞു. അപ്പൊ അധപ്പതിക്കാന്ന് പറയുമ്പോൾ കുലധർമ്മങ്ങൾ എന്താണെന്ന് അറിയില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള ജീവിതം പോവും. അപ്പൊ പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിതൃക്കൾക്ക് തന്നെ അവർക്ക് മോശം കിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ കർമ്മങ്ങള് തീർച്ചയായിട്ടും നടത്തണം, അതടക്കം ചെയ്യില്ല എന്നാണ് പറയുന്നത്. നെക്സ്റ്റിൽ പറയുന്നത് 42-ാമത്തിലെ കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകും. തൽമൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അപ്പൊ അടുത്ത പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ കുടുംബ പാരമ്പര്യം നശിക്കുന്നതോടുകൂടി അത് സാമൂഹ്യ പ്രശ്നങ്ങൾ, കാരണം ധർമ്മം ഇല്ല. അപ്പൊ ഓരോരുത്തർ പറയുന്നതും ചിന്തിക്കുന്നതും മാത്രമാണ് ധർമ്മം എന്നുള്ള ചിന്താഗതി വരും. അപ്പൊ ആ സമൂഹം തന്നെ നശിച്ചു പോകും. പിന്നെ അത് അടുത്തത്. പിന്നെ അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ കുലധർമ്മം നശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അവരെപ്പോഴും നരകത്തിൽ തന്നെ ജീവിക്കും. കാരണം അതിൻ്റെതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ ചെയ്യാതാവുമ്പോഴേ അതിനനുസരിച്ച് പ്രതിദോഷവും അത് അങ്ങനത്തെ കാര്യം അവർക്ക് തന്നെ മോശം കിട്ടില്ല. അത് ഗുരുപരമ്പരയിൽ നിന്ന് അർജുനൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അർജുനൻ ഇതെല്ലാം പറയണത് ബേസിക് ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം ഒഴിവാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാത്രമാണ്. അപ്പൊ അത് തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. സമൂഹത്തിന്റെ നാശം വരുമ്പോ തലമുതിർന്നവരെ ഹനിച്ചാല് കുലനാശം സംഭവിക്കും. കുലധർമ്മങ്ങൾ നശിക്കുമ്പോൾ അത് വൈദിക ആചാരങ്ങൾ നശിക്കും. അധർമ്മം മുന്നിട്ട് നിൽക്കും. പിന്നെ സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു. പിന്നെ അതുപോലെ ദുഷിച്ചു പോകുമ്പോൾ അവർക്ക് ചാരിത്രവതികൾ അല്ലാതായി മാറുന്നു. ഇപ്പൊ വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു, വർണ്ണസങ്കരങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ ഇതൊക്കെ സമൂഹത്തിന് അതിനെല്ലാത്തരം സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. സമുദായത്തിൽ കുഴപ്പങ്ങൾക്കിടയാവും. അപ്പൊ ഒരു റൂൾസ് ഉണ്ടാവും. അതൊക്കെ കംപ്ലീറ്റ് പോകുന്നതോടുകൂടി ആ സമൂഹം തന്നെ നശിച്ചു പോകും. അപ്പൊ അത് തന്നെയാണ് ഈ ശ്ലോകങ്ങളിൽ കൂടെ ഒക്കെ പറയുന്നത്. 42 വരെയുള്ള ശ്ലോകങ്ങൾ അതാണ്. 44 തൊട്ട് 46 വരെയുള്ള ശ്ലോകങ്ങള്. അഹോ ബദ്ധമഹത് പാപം കർത്തും വ്യവസ്ഥിത വയം യദ്രാജസുഗുണോ ലോഭേന ഹന്തും സ്വജ്ജനമുത്യത യദി മാമ പ്രതീകാരസ്ത്രം ശാസ്ത്രപാണയാദ്രാഷ്ട്രരാഷ്ട്രേണ ഹന്യസ്തമേ ക്ഷേമതരം ഭവേത് ഏവമുക്താർജുന സംഖ്യ രഥോപസ്തൗ ഭാവിഷ്യത് വിസർജ്യ ശശരം ച ഭവശോക സംവിഘ്നമാനസാം.
ഇതിൽ 44 കഷ്ടം. എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അത് 44ാമത്തെ ശ്ലോകത്തില് ഒന്നും കൂടെ അർജുനൻ പറയണ്, കാരണം ഇത്രയും വ്യക്തികളൊക്കെ ഞാൻ വധിക്കുക, അതെനിക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പൊ അത് തന്നെയാണ്, അത് എനിക്ക് രാജ്യം നേടുകയെ അതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റുന്നില്ല. ഒന്നും കൂടെ അത് റിഫ്ലക്ട് ചെയ്യണാണത്. പിന്നെ രാഷ്ട്രന്മാരുടെ പൊരുന്നതിൽ ഭേദം നിയാരുദ്ധനായി പ്രതിരോധത്തിനൊരുങ്ങി നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ. കാരണം അവരത്രയും രാഷ്ട്രങ്ങളുണ്ടല്ലോ, അപ്പൊ അവർക്ക് അർജുനനെ വധിക്കാം, പക്ഷെ അർജുനൻ അവരെ വധിക്കാൻ പറ്റില്ല. അത്ര റെസ്പെക്റ്റാണ് അർജുനൻ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ അർജുനൻ രണാങ്കണത്തിൽ പറ്റി ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതരായി തേരിലിരിപ്പായി. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അർജുനായ ശരങ്ങളും വില്ലൊക്കെ താഴെ ഇട്ടിട്ട് ദുഃഖിതനായി ഇരിപ്പായി എന്നാണ് ലാസ്റ്റ് ശ്ലോകം വന്ന് നിർത്തുന്നത്. അപ്പൊ 1-ാം അധ്യായത്തില് മെയിനായിട്ട് ശരിക്കും യുദ്ധരംഗമാണ്. യുദ്ധരംഗത്തിൽ വരുമ്പോ അർജുനന്റെ വിഷമങ്ങളാണ്. അപ്പൊ അർജുനൻ ഒരു ഭക്തനായതുകൊണ്ട് അർജുനൻ ഒരിക്കലും പ്രത്യേകിച്ച് സ്വന്തം ബന്ധുമിത്രാദികൾ വധിക്കാൻ അർജുനന് കഴിയില്ല. അപ്പൊ അതിനുള്ള ഒരേ കാരണങ്ങൾ സത്യത്തിൽ നിരത്തണം. അത് കുറെ സത്യമായിരിക്കും, പക്ഷെ അൾട്ടിമേറ്റ് അർജുനന്റെ ശരിക്കുള്ള അധർമ്മം ചെയ്യണില്ല. കാരണം അതാണ് ലാസ്റ്റ് പിന്നീടാണ് ശരിക്കും പറയുന്നത്. ഭഗവാൻ അത് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മളെ ഭക്തി എന്ന് പറയുമ്പോഴും നമ്മളെ സ്വന്തം കർമ്മങ്ങള് നമ്മൾ ചെയ്യണം. അത് പിന്നീട് ശ്ലോകങ്ങളിലൊക്കെ വരും. അപ്പൊ ഇതിൽ പറയുന്നത് ഇതേപോലെ തന്നെ പാപകർമ്മം ചെയ്തതിന് അർജുനന് ഭയം. അത് നമ്മളോട് പറയണ അർജുനൻ എന്തുകൊണ്ട് ഭയം വരുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് രാജ്യം നേടാൻ വേണ്ടിയാണ് അർജുനൻ ഇത് ചെയ്യുന്നത്. അത് അർജുനനെ അറിയാം. അപ്പൊ സ്വന്തം സ്വജനങ്ങളെ കൊല്ലാൻ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ സ്വജനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പാപകർമ്മത്തിന്റെ, അപ്പൊ അങ്ങനെ സ്വജനങ്ങൾ ചെല്ലുമ്പോ അങ്ങനെ ആ പാപകർമ്മം കിട്ടുന്നതിന്റെ ഭയം അർജുനൻ നിൽക്കുന്നുണ്ട്. കൂടാതെ ആ പാപം ഉള്ള കാരണം കൊണ്ട് അതിലും ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുമ്പോൾ തന്നെ കൊല്ലട്ടെ എന്ന് ചിന്തിക്കുക. അപ്പൊ ഞാൻ യുദ്ധം വേണ്ടാതെ വെച്ചാൽ അവരെന്നെ വധിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും ഇതൊക്കെ അതിന് ഉത്തമ ഭക്തനായ നിലയിൽ അർജുനന്റെ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച് മറ്റൊരു വ്യക്തി തെറ്റ് ചെയ്താൽ തന്നെയും അവരെ ഉപദ്രവിക്കാനോ അവരെ വധിക്കാനോ കഴിയില്ല. അതാണ് ശരിക്കും ഒരു പറയുന്നത്. സാധാരണ രീതിയിൽ അങ്ങനെ പറയുമ്പോ 3 തരണ്ട്. നമ്മൾ പറയുമ്പോൾ ഒരാളെ ദുഃഖം വരുമ്പോ നമുക്കും ദുഃഖം വരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി എന്നാണ് പറയുന്നത്. അതിന് ഒരാൾക്ക് ദുഃഖം വരുമ്പോ നമുക്കും ദുഃഖം വരും. അതിന് ശരിക്കും നമ്മളെ ഭക്തൻ എന്നുള്ള വ്യക്തികളുള്ള പ്രത്യേകത. പിന്നെ സാധാരണ രീതിയിൽ നമുക്ക് കാണുമ്പോ വരുമ്പോ ഒരാളെ ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മളെ ദുഃഖമല്ലാത്ത അവസ്ഥ, അതായത് നമ്മുടെ സെൽഫിഷ്. പിന്നെ പറഞ്ഞ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരാളെ ദുഃഖം നമ്മുടെ സന്തോഷമായി മാറുന്ന ഒരു ഇതുണ്ട്. അപ്പൊ 3 സ്റ്റേജ് ഉണ്ട്, മനസ്സിലായി? അതിനെ ശരിക്കും നമ്മുടെ ഒരു ഭൗതിക ലോകത്തിൽ കാണും. അപ്പൊ ഏറ്റവും ഒരു ഭക്തനെ സംബന്ധിച്ച് വരുമ്പോ ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ദുഃഖം എന്റെ ദുഃഖമായിട്ട് തോന്നുന്നു. അതാണ് അർജുനൻ ഇത്രയുള്ള ശ്ലോകങ്ങളിൽ മുഴുവനായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയുള്ളൂ. ഒരു ഭക്തൻ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോ അർജുനന്റെ ലെവലിലേക്ക് നമ്മൾ ഉയർന്നാലേ നമുക്ക് ഭഗവത അല്ലെങ്കിൽ ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതുതന്നെ. കാരണം മറ്റുള്ളവർക്ക് ദുഃഖം വരുമ്പോ എനിക്ക് ദുഃഖം വന്നു കഴിഞ്ഞാൽ അവനാണ് പരമമായ ഭക്തൻ, മനസ്സിലായി? അപ്പൊ അത് അർജുനൻ കൂടെ അർജുനന്റെ ശ്ലോകങ്ങളിൽ കൂടെ ഈ ശ്ലോകങ്ങളിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അതാണ് ശരിക്കും ഒരു ഭക്തൻ. പിന്നെ ഭഗവാൻ അടുത്ത ഇതിനാണ് ശരിക്കും ഭഗവാൻ ഉപദേശിക്കുന്നത്. അർജുന്റെ ഗുണങ്ങൾ പറയുന്നതാണ് മൃദുല ഹൃദയത്വം. ത്രൈലോക്യം നേടാനും വന്നാലും, അതായത് അർജുനന്റെ വിശുദ്ധ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡയറക്റ്റ് പറയാം ഒരു ഭക്തന്റെ ഗുണം. ഒരു ഭക്തൻ, അത് നമ്മൾ ശരിക്കും ഭഗവത സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ആദ്യം നമ്മൾ ഭഗവത എന്ന് പറഞ്ഞാൽ ഭക്തിയാണല്ലേ, ഭഗവാനെ പറ്റി അറിയാം. അപ്പൊ ഒരു ഭക്തന് വേണ്ട അൾട്ടിമേറ്റ് ഒരു മിനിമം ക്വാളിഫിക്കേഷൻസ് ആണ് അർജുനനിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് മൃദുല ഹൃദയത്വം. ത്രൈലോക്യമാകെ നേടാന്ന് വന്നാലും വധിക്കാൻ തയ്യാറായില്ല. ആക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ട് കൂടി അവരെ തെറ്റ് പൊറുക്കാൻ തയ്യാറായി. കാരണം അവരെ കൊല്ലുന്ന തെറ്റില്ല, എന്നിട്ടും അവരെ തെറ്റ് പൊറുക്കാൻ തയ്യാറായി. അതാണ് ഒരു ഭക്തൻ അല്ലെങ്കിൽ അർജുനനിൽ കൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങൾ കണക്കാക്കുന്നു. പിന്നെ കുടുംബ പാരമ്പര്യം ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതയെ കുറിച്ച് ബോധവാനാണ്. കാരണം നമ്മൾ ചെയ്യുന്നത് ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഉണ്ടാവണ കാര്യങ്ങൾ എന്തൊക്കെയാണ്. നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ 10 പ്രാവശ്യം നമ്മൾ ആലോചിക്കും. അത് ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിനോ അല്ലെങ്കിൽ നമുക്ക് വരുന്ന കാര്യങ്ങളെ പറ്റി ചിന്തിക്കും. അതാണ് ആ കുടുംബ പാരമ്പര്യത്തെ പറ്റി ശരിക്കും അർജുനൻ ചിന്തിക്കുന്നത്. അർജുനൻ ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നില്ല. കാരണം ഞാൻ ശരിക്കും അർജുനൻ ആ ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും
പറയില്ലേ ഈ എല്ലാതും ഭഗവാന്റെ കൺട്രോളിൽ നിന്ന് അറിയാം അർജുനൻ. പക്ഷെ എന്നിരുന്നില്ല അർജുന അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം അതിന് സ്വധർമ്മം, അതിനൊരു ഭക്തന്റെ ഒരു കടമ എന്ന് പറയുന്നത്. ഭക്തൻ എന്ന് പറയുമ്പോഴേ അതീന്ദ്ര ലെവലിലേക്ക് ഉയർന്നിട്ടുള്ള വ്യക്തിയാണെങ്കിലും സാധാരണ രീതിയിലുള്ള ചിന്താഗതികളും ആയ ഭക്തനെ ബാധിക്കും. മറ്റുള്ളവർക്ക് മാനസികമായിട്ടുള്ള വിഷമങ്ങൾ വരുമ്പോ അത് ഭക്തനെ ബാധിക്കും. അതിനെ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അർജുനൻ വിശുദ്ധനായതിനാൽ തന്റെ ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. എങ്ങനെയാണ് അർജുനൻ സ്വാർത്ഥരാഷ്ട്രം അടിസ്ഥാന സ്വന്തം ബന്ധുക്കളെ വധിക്കാനാവുക? അർജുനൻ നിരായുധനായി കൊല്ലാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനില്ല. അപ്പൊ ഒരിക്കലും ഒരു ഭക്തൻ പ്രതികാരം നമുക്ക് ഉണ്ടാവാനേ പാടില്ല. അത് നമ്മൾ സാധാരണ ഇതിൽ പറയില്ല, എനിക്ക് എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അത് ചിന്തിച്ച് ആലോചിച്ച് അതിനനുസരിച്ച് പ്രതികരിക്കാന്നുള്ളു. അപ്പൊ ഒരിക്കലും പ്രതികാര ബുദ്ധി നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ക്ഷത്രിയരും സമരമുറങ്ങളിൽപ്പെട്ട ഒരു നിബന്ധനയാണിത്. നിരായുധനും പൊരുത്താൻ ഇഷ്ടമില്ലാത്തവനുമായി എതിരാളിയെ ആക്രമിച്ചൂടെ. എന്നാൽ ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. വില്ലും ശരങ്ങളും താഴെയിട്ട് ഒരിക്കലും ഉയർത്തിയ വില്ല് താഴെ വയ്ക്കില്ല എന്ന പ്രതിജ്ഞ പോലും ലംഘിച്ചു. ഉപസംഹാരം ദയാലുവും അത്ര നോക്കിയാൽ മതി. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ശരിക്കും ഒരു ഭക്തന്റെ ഗുണം, അല്ലെ ആ വിശുദ്ധ ഗുണമാണ് ശരിക്കും അർജുനനിൽ കൂടെ നമുക്ക് കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ അധ്യായത്തെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അർജുനൻ ആ യുദ്ധത്തിൽ നിന്ന് എങ്ങനെ മാറും, അതിന്റെ കാരണങ്ങൾ എന്താ? അത് അർജുനൻ അത്രയും പരിശുദ്ധമായ ഒരു ഭക്തനാണ്. അപ്പൊ ഒരു ഭക്തന്റെ ക്വാളിറ്റിയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഈ ശ്ലോകത്തിൽ കൂടെ, ഈ അധ്യായത്തിൽ കൂടെ മനസ്സിലാവുന്നത്. അപ്പൊ അതിന്റെ കാരണങ്ങൾ വീണ്ടും അതന്നെ റിപ്പീറ്റേഷൻസ് ആണ് ഇതില്. ഒന്ന് മൃദുല ഹൃദയത്വം, പിന്നെ അർജുനൻ ബന്ധുമിത്രാദികൾ കൊണ്ട് രാജ്യം ആസ്വദിക്കും, കാരണം സ്വന്തം ബന്ധുമിത്രാദികൾ തന്നെയാണ്. പിന്നെ കുടുംബത്തിന്റെ നാശം, അപ്പൊ അത് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ വിശുദ്ധമായ പാപകർമ്മത്തിന് ഭയം ഉണ്ട് അർജുനന്, അപ്പൊ അതും കിട്ടില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. അപ്പൊ ശരിക്കും ലാസ്റ്റ് ഭഗവാനിലേക്ക് അത് സറണ്ടർ ആവുന്നത് അർജുനൻ. വീണ്ടും അതിന്റെ ഒന്നും കൂടെ തന്നെയാണ് അപ്പൊ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ് ഇതില് പറയുന്നത്. ഞാൻ ഇത്തിരി സ്പീഡിലാ പോയതെന്ന്, കാരണം ഈ അധ്യായത്തില് നമുക്കറിയാം സിമ്പിളായിട്ട് യുദ്ധ നിരീക്ഷണം മാത്രമേ ഉള്ളൂ. അപ്പൊ ബേസിക് ആയിട്ട് ഇതിൽ പറയണത് ഇത്രേ ഉള്ളൂ. നമ്മളൊരു ഭക്തന്റെ ലക്ഷണങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഈ അധ്യായത്തില് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. പിന്നെ നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാ. പിന്നെ ഞാൻ ഇതിൽ 1-2 ക്വസ്റ്റ്യൻസ്, നിങ്ങളിത് ബുക്കൊന്ന് വായിച്ചു നോക്കിയിരുന്നോ ഈ ഫസ്റ്റ് ചാപ്റ്റർ? അപ്പൊ അതിന്ന് ഈ 1ാമത്തെ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എന്താണ് 1ാമത്തെ ചാപ്റ്റർ പറഞ്ഞു തരുന്നത്? നമുക്ക് ഓരോ അധ്യായത്തിനും ഒരേ മീനിങ് ഉണ്ട്. 1ാം അധ്യായത്തിൽ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? ആരെങ്കിലും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നമ്മള് ധൃതരാഷ്ട്രനെ പോലെ നമ്മള് ഫാമിലിനെ സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പാടില്ല. സ്വാർത്ഥ വിചാരം പാടില്ല, സ്വാർത്ഥ ചിന്ത പാടില്ല. അതുകൊണ്ട് ഹരേ കൃഷ്ണ പ്രഭു. പിന്നെ അടുത്ത പോയിന്റ്സ് എന്തെങ്കിലും ആരെങ്കിലും? ഞാനൊന്ന് റെക്കോർഡിംഗ് ക്ലോസ് ചെയ്തോട്ടെ. പിന്നെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ? ഹരിത മാതാജി ഒന്ന് പറയുമോ? ഞാൻ ഓരോരുത്തരുടെ പേര് വിളിക്കാം, ആരെങ്കിലും. കാരണം നമ്മുടെ അധ്യായം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ആ അധ്യായത്തിൽ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റണമല്ല. ജസ്റ്റ് ഇപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞില്ല, 2-3 ക്ലാസ് ആയില്ലേ, എന്താ പറയണത്? ആർക്ക് വീണ്ടും പറയാൻ പറ്റായിരിക്കും? കാരണം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ പറയാൻ നോക്കാം. നമുക്കും എല്ലാവരും ഇങ്ങനെ പറയുമ്പോഴാണ് ചിലർക്ക് കൂടുതൽ ഐഡിയാസ് ഉണ്ടാവും.
അപ്പൊ അത് ഒരു തരത്തിൽ നമ്മള് സിമ്പിളായിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാം. ആയിരിക്കാ പിന്നെ അടുത്തത്? ജയേന്ദ്രൻ പ്രഭു ഇല്ല. സരിത മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ പ്രഭു. മധ്യത്തിൽ നമുക്ക് എന്താ മനസ്സിലായത്? അർജുനന്റെ വിഷാദമാണ് പ്രധാനമായിട്ടും എനിക്ക് മനസ്സിലാവുന്നത്. അർജുനൻ നമ്മള് എന്തായിട്ടാണ് നമുക്ക് എന്തായിട്ടാണ് അർജുനനെ കമ്പയർ ചെയ്യാൻ പറ്റുക? നമ്മുടെ എല്ലാ മനസ്സുമായിട്ട് നമ്മൾ പല പല ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പല പ്രതിസന്ധികളും നമ്മളെ ഭഗവാനിൽ നിന്ന് അടുപ്പിക്കുന്ന ഓരോ കാര്യങ്ങളിലും പിന്നോട്ട് വലിക്കുന്നു. ശരി ശരി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ ഒരു ഭക്തന്റെ ക്വാളിറ്റി നമുക്ക് അർജുനനിൽ കാണാൻ പറ്റില്ലേ? അതെ പ്രഭു. അതാണ് നമുക്ക് അതിൽ കൂടെ പറഞ്ഞു തരുന്നത്. എങ്ങനെയാണ് ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്നാണ് ശരിക്കും ഇൻഡയറക്റ്റ് ആയിട്ട്. അതിനല്ല മറ്റുള്ളവർക്ക് വിഷമം വരുമ്പോൾ അർജുനൻ ഇത്രയും അർജുനനെ ഉപദ്രവിച്ചു, പാണ്ഡവരെ ഉപദ്രവിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ സമയം വരുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അതാണ് ഭക്തൻ. അതാണ് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ ഓക്കെ മാതാജി, താങ്ക് യു. ഞാൻ കുറച്ച് സ്പീഡിൽ പോയതാണെന്ന്. സുമ മാതാജി, ഹരേ കൃഷ്ണ. ഇല്ലേ? ആർക്കഴിഞ്ഞ് പറയാൻ പറ്റാ? എന്തെങ്കിലും ഒന്ന് പറ. നമ്മളൊരു ഇന്ററാക്ഷൻ ആണ്. കാരണം എന്താ വെച്ചാൽ പ്രഭാതർ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എപ്പോഴും ഒരു കണക്ടിവിറ്റി ഉണ്ടായിരിക്കാൻ വേണ്ടിട്ട്. അതായത് നമ്മൾ വെറുതെ ഭഗവത് ക്ലാസ് കേട്ടത് മാത്രമല്ല, നമ്മളത് ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളും ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ഡിസ്കഷനിലേക്ക് കൂടുതൽ പോയിന്റ്സ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മാതാജി ആയാലും നിങ്ങളായിട്ട് പലപ്പോഴും എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് പോലെന്ന് വെച്ചാൽ അപ്പൊ ഒരു നമ്മൾ പറയുന്നുണ്ടല്ലോ, ഭക്തി എന്ന് പറഞ്ഞത് ഭക്ത സംഘമാണ് പ്രഭാതർ ഉദ്ദേശിച്ചുള്ളത്. അപ്പൊ നമ്മളെ എക്സ്പീരിയൻസും കാര്യങ്ങളും നമ്മൾ പറയുമ്പോ അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ പഠിച്ച സബ്ജക്റ്റ്, അപ്പൊ ഒരു ചാപ്റ്റർ പഠിച്ചു, അപ്പൊ അതിൽ എന്തൊക്കെയാണ് മെയിൻ കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ആർക്കും എന്താ പറയാ? ബിജുരാജ് പ്രഭു ഉണ്ടാ? ഹരേ കൃഷ്ണ. ഇത്രയൊക്കെ തന്നെയാ ഞാൻ മനസ്സിലാക്കിയതൊക്കെ ഇതില് പറഞ്ഞു. അർജുനന്റെ വിഷാദം, പിന്നെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, അതൊക്കെ തന്നെയാ. ശരി, ഓക്കെ. അപ്പൊ ഇനി നാളെ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ നിങ്ങള് പേടിക്കണ്ട. ജസ്റ്റ് ഇതേപോലെ തന്നെ ചോദ്യങ്ങള് അടുത്ത ചാപ്റ്ററിൽ വരുമ്പോഴും അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കാം. ഇത് ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. അർജുനന്റെ ഇത് മാത്രമേ ഉള്ളൂ, അർജുനനും ഭഗവാനും തമ്മിലുള്ള കണക്ഷൻസ്. സെക്കൻഡ് ചാപ്റ്റർ ആകുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ പഠിക്കണം. ആത്മാവ്, പരമാത്മാവ്, ജീവാത്മാവ്, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ വരുമ്പോൾ നിങ്ങൾ സെക്കൻഡ് ചാപ്റ്റർ ഒന്ന് എല്ലാവരും ഒന്ന് വായിക്കാം. ഫസ്റ്റ് ചാപ്റ്ററിന് എത്ര ഇമ്പോർട്ടൻസ് ഇല്ല. സെക്കൻഡ് ചാപ്റ്ററിന് ശരിക്കും ഭഗവത്ഗീതയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞ സെക്കൻഡ് ചാപ്റ്റർ ആണ്. സെക്കൻഡ് ചാപ്റ്റർ ഒന്ന് വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ചോദിക്കുമ്പോൾ കുറച്ചും കൂടെ അപ്പൊ ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, അവര് കണക്ഷൻസ് എന്താണ്, ബ്രഹ്മം, പരമാത്മ, അങ്ങനൊക്കെ കുറെ കാര്യങ്ങൾ അതിൽ വരും. ഓക്കെ. ഇനി എന്തെങ്കിലും സെക്കൻഡ് ലെവലിൽ ഹരേ കൃഷ്ണ, സെക്കൻഡ് ലെവലിൽ ക്യൂസ് ഉണ്ടോ? സെക്കൻഡ് ലെവലിൽ ക്യൂസ് ഉണ്ട്. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ചെയ്യണോ? ചെയ്താൽ നല്ലതെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകുന്ന അന്നത്തെ കാര്യം. നമ്മള് ചാപ്റ്റർ അപ്പൊ ടച്ച് അത് ഞാൻ പറഞ്ഞ വായിക്കണം എന്ന് പറഞ്ഞു. ഒരേ ചാപ്റ്റർ ഞാൻ പറഞ്ഞ ചാപ്റ്റർ കഴിഞ്ഞ നിങ്ങള് ക്ലാസ് വരുന്നതിന് മുന്നേ വായിക്കുക. അപ്പൊ നാളെ തൊട്ട് നെക്സ്റ്റ് സെക്കൻഡ് തുടങ്ങുമല്ല, അപ്പൊ ഒന്ന് വായിക്കുക. മെയിനായിട്ട് ഭഗവത് നമ്മൾ വായിക്കണം. അപ്പൊ സെക്കൻഡ് ചാപ്റ്റർ വായിക്കുമ്പോൾ കുറെ കണ്ടന്റ് നമുക്ക് മനസ്സിലാവും. കൂടാതെ ക്ലാസ് എടുക്കുമ്പോൾ അപ്പോൾ നമുക്ക് ഡൗട്ട് വരികയും ചെയ്യും. അപ്പൊ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ചില സെക്കൻഡ് ചാപ്റ്റർ വായിച്ചു നോക്കുമ്പോൾ ചില കാര്യങ്ങൾക്ക് മനസ്സിലാവാതെ വരും. അപ്പൊ ജസ്റ്റ് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോ ആ ശ്ലോകം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുമ്പോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ അവറിൽ അത് ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് അത് ക്ലിയർ ആവുകയും ചെയ്യും.